ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ രവി, പാലക്കാട്. AC, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജിൻ്റെയൊക്കെ PCB റിപ്പയർ ചെയ്യുന്ന ആൾ. ഇന്ന് അതിനൊക്കെ ഡിഫറെൻ്റായിട്ട് ഒരു SMPS പവർ സപ്ലൈയാണ് കിട്ടിയിരിക്കുന്നത്. SMPS പവർ സപ്ലൈ എന്ന് പറയുമ്പോൾ 400 വാട്ട് 80 ആംബിയർ 5 വോൾട്ട് ഔട്ട്പുട്ട്, 5 വോൾട്ടിൻ്റെ 80 ആംബിയർ വരുന്ന ഒരു പവർ സപ്ലൈ, SMPS പവർ സപ്ലൈ. ഒരല്പം ഹെവിയാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഒരുപാട് സീരിയൽ ലൈറ്റുകൾ ഒരുമിച്ച് കൊടുക്കാനൊക്കെയാണ് ഇത് ഉപയോഗിക്കുക. പിന്നെ വലിയ വലിയ ഷോറൂമുകളിലും മാളുകളിലും ഒക്കെ നമ്മൾ ലൈറ്റ് ഡെക്കറേഷൻ ചെയ്ത് കണ്ടിട്ടുണ്ടാവും. 10, 20, 30 സീരിയൽ ലൈറ്റുകൾ ഇങ്ങനെ ഒരുമിച്ച് വർക്ക് ചെയ്യിപ്പിക്കാനൊക്കെയാണ് ഇത് ഉപയോഗിക്കുക. ഇപ്പോഴത്തെ LED ലൈറ്റുകൾ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, 5 വോൾട്ട് 12 വോൾട്ടിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ അത് കുറേ ലൈറ്റുകൾ കൂടുതൽ നമ്പേഴ്സ് ഉപയോഗിക്കാൻ ഇങ്ങനെ ഒരൊറ്റ പവർ സപ്ലൈയിൽ ഉപയോഗിക്കാൻ പറ്റും. ഇത് സാധാരണ SMPS തന്നെ, അതിൻ്റെ കുറച്ച് ഹെവി, അതിന് ഈ പറഞ്ഞ മാതിരി കുറച്ച് പ്രൊട്ടക്ഷൻ മറ്റുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടെന്ന് മാത്രം. മെയിനായിട്ടിത് മഴയത്തും ഇതിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് ഈ വെള്ളം ഇറങ്ങിയിട്ടുള്ള കംപ്ലൈൻറ്റൊക്കെ ആയിട്ടാണ് ഇതിനകത്ത് വരിക കൂടുതൽ. അപ്പോൾ മെയിനായിട്ട് ആ സമയത്ത് നോക്കേണ്ട കാര്യങ്ങളും ഏതൊക്കെ ഫാൾട്ട് വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതിനെ പറ്റിയാണ് നമുക്ക് ചെറുതായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇതിനകത്ത് 230 വോൾട്ട് നമ്മൾ ഇവിടെ കൊടുക്കുന്നു. ഇവിടെ 5 വോൾട്ട് ഔട്ട്പുട്ട് കിട്ടും, നെഗറ്റീവ് പോസിറ്റീവ്. ഈ 230 വോൾട്ട് നമ്മൾ കൊടുക്കുന്നത് ഇവിടെ ഒരു NTC, ഇപ്പുറത്തൊരു ഫ്യൂസും, ന്യൂട്രലിന് ഒരു NTCയും കൊടുത്തിട്ടുണ്ട്, ഫേസിന് ഒരു ഫ്യൂസും കൊടുത്തിട്ടുണ്ട്. ഫ്യൂസ് കൊടുത്ത് ഈ ലൈൻ ട്രാൻസ്ഫോമറിൻ്റെ പിന്നുകളിലേക്കാണ് കൊടുക്കുന്നത്. അതിനിടയിൽ ഒരു ലൈൻ ഫിൽറ്റർ വരും. ഈ കപ്പാസിറ്റർ ലീക്കായാലും ഫ്യൂസ് അടിച്ചു പോകും. അത് കഴിഞ്ഞാൽ നേരെ ഈ കൊടുക്കുന്നത് ഈ ഒരു ബ്രിഡ്ജ് റെക്റ്റിഫയറിലേക്കാണ്. ഈ ബ്രിഡ്ജ് റെക്റ്റിഫയർ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ബോർഡിലൊക്കെ വരുന്ന ടൈപ്പുള്ള ബ്രിഡ്ജ് റെക്റ്റിഫയറാണ്. അതിൻ്റെ സെൻറ്റർ പിന്നിലേക്ക് നമ്മൾ 230 വോൾട്ട് കൊടുക്കുന്നത്. നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ റിപ്പീറ്റ് ചെയ്തതാണ്. അതുകൊണ്ട് കൂടുതൽ എന്താ പറയുക, വിശദീകരിച്ച് കുളമാക്കുന്നില്ല. ഇത് നെഗറ്റീവ്, ഇത് പോസിറ്റീവ്. ഇതിൽ നമ്മൾ AC കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടും. ഔട്ട്പുട്ട് നമ്മൾ കപ്പാസിറ്ററിൻ്റെ പിന്നുകളിലേക്ക് കൊടുക്കുന്നു. ഈ കപ്പാസിറ്റർ അപ്പോൾ ഇവിടെ ഒരു 300 വോൾട്ട് കൂടുതൽ കിട്ടണം, 310 വോൾട്ട് കിട്ടണം. അത് കുറവാണെന്നുണ്ടെങ്കിൽ കപ്പാസിറ്റർ വീക്കാണെന്ന് അർത്ഥം. അപ്പോൾ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. അത് നേരെ പോസിറ്റീവ് ഈ മോസ്ഫെറ്റിൻ്റെ കളക്ടർ പിൻ, അതായത് സെൻറ്റർ പിന്നിലേക്ക്. ഇത് മോസ്ഫെറ്റാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് IC വരുന്നത്. പഴയ കളർ TVയിലും മറ്റും വരുന്ന പവർ സപ്ലൈ പോലുള്ള അതിൻ്റെയും ഹെവി, അത് ഒരു മോസ്ഫെറ്റ് ഉണ്ടെങ്കിൽ ഇത് 2 മോസ്ഫെറ്റ്. ഇത് വെച്ചിട്ടാണിത് എടുത്തിരിക്കുന്നത്. ഇതൊരു ട്രാൻസ്ഫോമറും ഈ 2 മോസ്ഫെറ്റും ഇതിൻ്റെ ഔട്ട്പുട്ട് ഇതും ചേർന്ന് കഴിഞ്ഞാൽ സംഗതി പവർ സപ്ലൈ ആയി. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ ഇതൊക്കെയാണ്. ഈ മോസ്ഫെറ്റിൻ്റെ ഡ്രൈവർ ഈ ട്രാൻസ്ഫോമർ വഴിയാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഇതിൻ്റെ കമാൻഡ് കൊടുക്കുന്നത് ഈ IC വഴിയാണ്. ഈ ICയിലേക്ക് വന്നിട്ട് ഇതിൻ്റെ ഔട്ട്പുട്ട് നടക്കം ഒരു വോൾട്ടേജ് ട്രേസ് ചെയ്ത് ഇവിടെ ഒരു ട്രാൻസിസ്റ്റർ വഴി ഇവിടെ ഒരു ഓപ്റ്റോ കപ്ലർ വരും. കൃത്യമായിട്ട് കാണാം. ഇതുവഴി ഈ ICയിലേക്ക് കമാൻഡ് കൊടുക്കുമ്പോഴാണ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുക. ആംബിയർ കൂടുന്നതിനനുസരിച്ച് അത് എത്ര പോലും കൂട്ടണോ കുറയ്ക്കണോ എന്നുള്ളത് തീരുമാനിക്കുന്നതൊക്കെ ഈ ICയാണ്. ഇതിൻ്റെ ഔട്ട്പുട്ടിൽ വന്നിട്ട് ഈ 2 ഡയോഡുകളായിട്ടിരിക്കുന്നത്. ഡയോഡ് എന്ന് പറഞ്ഞാൽ അറിയാം, IGBT പോലുള്ള ഹെവി 50 ആംസിന് കൂടുതൽ കപ്പാസിറ്റിയുള്ള ICയാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ ഫിൽറ്റർ കപ്പാസിറ്ററുകളാണ് ഈ ഇട്ടിരിക്കുന്നത്. ഈ 3 കപ്പാസിറ്ററുകൾ വീക്കായാലും ഔട്ട്പുട്ടിൽ ഡൗൺ വരും. ഔട്ട്പുട്ടിൽ ഡൗൺ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പ്രവർത്തനത്തിനൊക്കെ അത് ബാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ട്രേസ് വോൾട്ട് പോയിട്ടാണ് ഇതടക്കം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇതിനകത്ത് ഈ കപ്ലറുകൾ കംപ്ലൈൻറ്റ് വരും. ഒക്ടോ കപ്ലർ അതിൽ കംപ്ലൈൻറ്റ് വന്നാൽ ഈ പ്രശ്നങ്ങൾ വരും. ഈ റെക്റ്റിഫയർ, ഈ ഫിൽറ്റർ, ഈ ഫ്യൂസ്, NTC ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ സാധാരണഗതിയിൽ കംപ്ലൈൻറ്റ് വരിക. ഇത്രയും ഭാഗങ്ങൾ ചെക്ക് ചെയ്താൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ അതിൽ നിന്ന് തന്നെ ഒരു ട്രേസ് വോൾട്ട് എടുത്തിട്ട് ഈ ഫാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഓണായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേറെ ഇപ്പോൾ ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഫാനും വർക്ക് ചെയ്യും, ഇവിടെ ഒരു LEDയും വർക്ക് ചെയ്യും. എന്നിട്ട് നമ്മൾ ചെക്ക് ചെയ്താൽ തന്നെ അറിയാം. അതൊക്കെ തന്നെ കോമൺ ആയിട്ട് വരുന്ന പവർ സപ്ലൈ. കുറച്ച് എല്ലാ കാര്യങ്ങളും കുറച്ച് ഹെവിയാണെന്ന് മാത്രം. പക്ഷെ വളരെ സൂക്ഷിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഒരിക്കൽ ഓൺ ചെയ്ത് ചെക്ക് ചെയ്തിട്ട് 2ാം പ്രാവശ്യം ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് ഈ കപ്പാസിറ്ററുകളൊക്കെ ഡിസ്ചാർജ് ചെയ്യണം. ഇല്ലെങ്കിൽ നല്ല ഷോക്ക് കിട്ടും.
സ്പാർക്ക് അടിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ കെയർഫുള്ളായി ശ്രദ്ധിച്ചിട്ട് ഇതിനെപ്പറ്റി അറിയാവുന്നവർ മാത്രം അത് കൈകാര്യം ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന് വിചാരിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.